ഇപ്പോൾ നിങ്ങളുടെ വീടിനുമാകാം ഒരു സൂപ്പർ പവർ. അതോടെ നിങ്ങളുടെ ശ്രീമതിക്ക് സമാധാനവുമാകും. നിങ്ങളുടെ മക്കളുടെ പഠിത്തത്തെ സഹായിക്കും. മാതാപിതാക്കൾക്ക് സഹായകമാകും. നിങ്ങളെയാക്കും ബോസിന്റെ ഗുഡ് ബുക്സിൽ. അവതരിപ്പിക്കുന്നു നിങ്ങളുടെ വീടിന്റെ പേഴ്സണൽ സൂപ്പർ പവർ, ദി അമേസ് HKVA റേഞ്ച്. ഈ പവർ ബാക്കപ്പ് സൊല്യൂഷൻ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്, ഷോറൂം അല്ലെങ്കിൽ ഓഫീസിലെ എല്ലാ ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കാൻ സാധിക്കും നോൺ സ്റ്റോപ്പ്. അതിനാൽ ഇനി ഒരിക്കലും നിങ്ങൾ റൺഔട്ട് ആകില്ല, ഒന്നും നിർത്തേണ്ടി വരില്ല. ഒരു ഒതുക്കമുള്ള ഡിസൈൻ ആയതിനാൽ സ്ഥലം ലാഭിക്കാം. മനോഹരം എർഗണോമിക് ഹോം ഫാക്ടർ, മൾട്ടി ഫങ്ഷണൽ ബട്ടൺസ്, LCD ഡിസ്പ്ലേ, കൂടാതെ സ്റ്റൈലിഷ് ന്യൂ ഏജ് ഗ്രാഫിക് പാറ്റേൺ ഇല്ലേ. പ്യുവർ സൈൻ വേവ് ടെക്നോളജി കാരണം കരുത്തുറ്റ പെർഫോമൻസ്, എഫിഷ്യന്റ് ലോഡ് മാനേജ്മെന്റ്, ഇൻബിൽറ്റ് TDR കാരണം AC പ്രവർത്തിപ്പിക്കാം, ക്വിക്ക് ബാറ്ററി ചാർജിംഗ്, മെയിൻസ് ബൈപാസ് സ്വിച്ച്, അങ്ങനെ എല്ലാം നിങ്ങളുടെ കൺട്രോളിൽ. കൂടാതെ ഒഴിവാക്കും നോ ലോഡ് ഷട്ട് ഡൗൺ. റേഞ്ച് ആരംഭിക്കുന്നത് 2.8 KVA മുതൽ 12.5 KVA വരെ. ഇതിൽ വിരാട് കോഹ്ലിക്ക് പോലും വിശ്വാസം. ദ കിങ് ഓഫ് പവർഫുൾ പെർഫോമൻസസ്, അമേസ് HKVA റേഞ്ച്. നിങ്ങളുടെ വീടിന്റെ പേഴ്സണൽ സൂപ്പർ പവർ.